ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള മുരുമുരാന്നുള്ളൊരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടിയാണ് കാണാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു സവാള നല്ല പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന് നിങ്ങളുടെ എരിവിൻ്റെ ആവശ്യത്തിന് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതിന് ശേഷം 1 കിലോ ഉരുളക്കിഴങ്ങ് നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചാണ്, പക്ഷേ ഉടഞ്ഞു പോകരുത്. അതിന് ശേഷം കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി കൊണ്ട് അടച്ച് വെക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഫ്രൈ ആവാൻ തുടങ്ങുന്ന സമയത്ത് ദോശക്കല്ലിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ ഉരുളക്കിഴങ്ങ് ഇതിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ മൊരിയിച്ചെടുക്കണം. അപ്പോൾ സൂപ്പർ ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ കൊടുക്കാൻ മറക്കരുതേ. താങ്ക് യു ഓൾ.